हेलो एल्लावर्क्कुम नमस्कारम इन्न ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഈസ്റ്റർ വട്ടയപ്പത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് അരി അത് അരക്കാനും കുതിർക്കാനും ഒന്നും നിൽക്കാതെ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് എങ്ങനെ സിമ്പിൾ ആയിട്ട് വീട്ടിൽ തന്നെ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന പോലത്തെ വട്ടയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് പോയി കണ്ടിട്ട് വരാം അപ്പോൾ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണുക ഹലോ എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ഈസ്റ്ററിന്റെ വിഭവമായ വട്ടയപ്പം ഉണ്ടാക്കാനാണ് നമ്മൾ ഇന്ന് പോണത് നമുക്ക് പണ്ടുകാലത്ത് നമ്മൾ അരിയൊക്കെ കുതിർത്ത് അരച്ച് കള്ളൊക്കെ ഒഴിച്ചിട്ടാണ് വട്ടയപ്പം ഉണ്ടാക്കുക ഇന്നിപ്പോൾ കള്ള് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പല കെമിക്കലൊക്കെ ചേർത്തിട്ടുള്ള കള്ളാണ് നമുക്കിപ്പോൾ കിട്ടണത് അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഈ പാക്കറ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ അതുകൊണ്ടാണ് ഇപ്പോൾ വട്ടയപ്പം ഉണ്ടാക്കാൻ പോണത് അപ്പോൾ ആദ്യം നമ്മൾ ഇപ്പോൾ രണ്ട് ഞങ്ങളും ഇവിടെ ആൾക്കാർ കുറവാണ് അതുകൊണ്ട് തന്നെ ഇതിൽ പകുതി പൊടിയാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത് അപ്പോൾ ഞങ്ങൾ പകുതി പൊടി ഇതിൽ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഒരു പാക്കറ്റ് ഉണ്ട് ചെറുത് ഈ പാക്കറ്റിൽ നിന്ന് പകുതിയാണ് നമ്മൾ കുറുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കപ്പി കാച്ചം ഈ വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് അപ്പോൾ നമ്മൾ പകുതി പൊടി ഇവിടെ കുറുക്കാനായിട്ട് ഈ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട് ഇനി നമ്മൾ നാളികേരം പാല് പിഴിയാണ് ചെയ്യുന്നത് നാളികേരം പാല് പിഴിഞ്ഞ് ഒന്നാം പാല് ആദ്യം എടുക്കണം പിന്നെ രണ്ടാം പാല് വളരെ കുറച്ച് വെള്ളത്തിലാണ് നമുക്കിത് പിഴിയേണ്ട ആവശ്യമുള്ളൂ കാരണം കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കണുള്ളൂ അത് കാരണം കൊണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാളികേരമാണ് ഇവിടെ എടുത്തിരിക്കുന്നത് ഇത്രയും കാര്യങ്ങൾ പിന്നെ നമ്മൾക്ക് ഇതിൽ കുറച്ച് പഞ്ചസാര ചേർക്കണം മധുരത്തിന് വേണ്ടിയിട്ട് അപ്പോൾ പഞ്ചസാരയുടെ അളവ് എന്ന് പറയുന്നത് ഓരോരുത്തരും മധുരത്തിന് അനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഒരു 8 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് നോക്കിയിട്ട് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും ആഡ് ചെയ്യാം പിന്നെ ഒരു അല്പം ഉപ്പും ഇത്രയും കാര്യങ്ങളും കൂടി നന്നായി ചേർത്ത് മിക്സ് ചെയ്ത് അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ വയ്ക്കുക എൻ്റെ ഒരു 2 മണിക്കൂർ 3 മണിക്കൂറിന് ശേഷം ഇത് വീർത്തിട്ടുണ്ടാവും നമുക്ക് ഓരി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി വട്ടപ്പം കിട്ടും നമുക്ക് അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ നാളികേരം എന്താ നല്ലപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇത് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ പൊടിയിലേക്ക് പിഴിഞ്ഞ് വയ്ക്കാൻ പോവാണ് അപ്പോൾ പൊടിയിൽ നമ്മളിതാ ഇവിടെ ഒരു അരിപ്പ് വെച്ചിട്ടുണ്ട് ഈ അരിപ്പയിലേക്ക് നാളികേരമിട്ട് നല്ലപോലെ പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് തോർത്ത് മുണ്ടിൽ പിഴിയുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലോണം പാൽ കിട്ടും കേട്ടോ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് നമ്മളിവിടെ തോർത്ത് മുണ്ട് എടുക്കാൻ പോകുന്നില്ല വേഗം എളുപ്പത്തിന് അരിപ്പയിൽ വെച്ചിട്ട് ചെയ്യാനാണ് പോകുന്നത് നാളികേരം പിഴിയാണ് വേഗം വേഗം പരിപാടികൾ ചെയ്യാൻ കേട്ടോ കാരണം ഇറങ്ങാലത്ത് എത്തിയില്ല അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തിരക്കിലാണ് അപ്പോൾ വേഗം നമ്മൾ നാളികേരം ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ട് ഇതിലേക്ക് പഞ്ചസാര നമുക്ക് പാകത്തിൽ ചേർക്കാം ഉപ്പും ചേർക്കണം അപ്പോൾ ആദ്യം ഇത് പിഴിഞ്ഞെടുത്തിട്ട് വരാം ഇനി നമ്മളിതിൻ്റെ രണ്ടാം പാലാണ് എടുക്കാൻ പോണത് ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വെള്ളത്തിൽ നമ്മൾ പിഴിയാൻ പാടില്ല കാരണം ഈ പൊടിയിലേക്ക് അധികം വെള്ളം ആവശ്യമില്ല ഒന്നാം പാല് ആദ്യം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാം പാല് ഒരല്പം ഒരു അര ഗ്ലാസ് വെള്ളത്തിലൊക്കെ അത് പിഴിയുണ്ടോ അപ്പോഴത്തേനും അതിലേക്ക് ആവശ്യത്തിനുള്ള പാല് കിട്ടും നമുക്ക് ഇനി ആ പാല് ഒരു ലക്ഷം കൂടുതൽ വരികയാണെങ്കിൽ നമുക്ക് കപ്പി കാച്ചണയിലേക്ക് ആ രണ്ടാം പാല് എടുക്കാം അപ്പോൾ ആ പാല് നമുക്ക് വേസ്റ്റായി പോവില്ല അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ ഒന്നാം പാലും രണ്ടാം പാലും മാക്സിമം വെള്ളം കുറവിൽ പിഴിഞ്ഞെടുത്തിട്ട് അതിൽ പൊടി നല്ലപോലെ കുതിർത്തിട്ടുണ്ട് ഇപ്പോൾ ഇതിൽ വെള്ളം നിങ്ങൾക്ക് ഒരുപാട് കാണാൻ പറ്റില്ലല്ലോ കാണാൻ പറ്റാത്തതിന് വേറൊരു കാര്യമുണ്ട് കാരണം നമ്മളിതിനകത്ത് എക്സ്ട്രാ കപ്പി കാച്ചിട്ടാണ് ചെയ്യുന്നത് അപ്പം നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലിലും എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടി നന്നായി കുതിർത്തിട്ടുണ്ട് ഇനി നമുക്ക് കുറച്ചും കൂടിയും പാല് പിഴിഞ്ഞിട്ട് നമ്മുടെ കപ്പി കാച്ചണയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഇതാ ഇവിടെ ഞങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വെള്ളത്തിന് പകരം നമ്മൾ ബാലൻസ് ഉള്ള ആ പാലാണ് ഉപയോഗിക്കുന്നത് എന്നിട്ട് നമ്മൾ കപ്പി കാച്ച പറഞ്ഞാൽ അറിയാമല്ലോ നമുക്ക് കുറുക്കിയെടുക്കണേനെയാണ് കപ്പി കാച്ച എന്ന് പറയുന്നത് അപ്പം നമുക്ക് ആ സ്റ്റെപ്പിലോട്ട് പോവാം അപ്പോൾ നോക്കും ഞാൻ കപ്പി കാച്ചാനായിട്ട് നമ്മുടെ പാത്രം എടുത്തിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് നിങ്ങൾ ഏറ്റവും കുറഞ്ഞ ഗ്യാസ് വരുന്ന അതല്ലെങ്കിൽ തീ വരുന്ന ബർണറിൽ വേണം വെക്കാനായിട്ട് അപ്പോൾ ഞങ്ങളിവിടെ ചെറിയ ബർണറിലാണ് വെച്ചേക്കുന്നത് വെക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ കപ്പി കാച്ചുന്ന ഈ കുറുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേഗം തീ കത്തിക്കുകയാണ് വേണ്ടത് അതേസമയം നിങ്ങൾ ഇളക്കാതെ തീ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടി പിടിക്കും പരിപാടി മൊത്തം കുളവും അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കുക എന്നിട്ട് തീ കത്തിച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് കുറുക്കിയെടുക്കുക അതാണ് അതിൻ്റെ ക്രമീകരണം അപ്പം നമുക്ക് ആ പരിപാടിയിലേക്ക് പോവാം
नोकू या कपि का कुरुक वरको इोटे और एट टेबल स्पून पंचसार चेरती निपरी पंचसार कूट यावे एट टेबल स्पून उपयोग इन नमु कपि का वेगम वरा अब नोकू ना कपिव करक्ट पाक कुरुक वन कलो ई कंसिस्टी ना कुकना और कटिकल ई कंसिस्टी अब नमुक इत ना कुर्त वच पड़ी चेक ഇപ്പോ നമ്മുടെ കപ്പി കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. കപ്പി കാച്ചിയതും പഞ്ചസാരയും നമ്മുടെ പാൽ ചേർത്ത് വെച്ചിട്ടുള്ള പൊടി എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്യാനാണ്. ഇനി ഇത് നമ്മൾ ഒരു നുള്ള ഉപ്പും കൂടി നമ്മൾ ഇടണം. ഇതിൽ ഇപ്പോ വെള്ളം ഇല്ല. വെള്ളം വളരെ ഇതിലാണ് ഇരിക്കുന്നത്. നമുക്കൊരു അല്പം വെള്ളം ഇതിൽ ചേർക്കാം. ഇതിപ്പോ നമ്മുടെ കപ്പി കാച്ചിയത് ഒരു ചെറു ചൂടോടെയാണ് നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്നത് ട്ടാ. अब एल नेतु ना मिक्स ना मिक्स अड़क अब कटाद नाई अड़े नमक रू मू मणिकूर् कई नोक मिक्स नोल नाप कूटी ना सीमप्लैट ना पर्वे वन कहें रू मूर ना मैटा इतने अलवलू इवे वे नोल पोंव वरुद अब नमु रू मूर कहम टेपा अब अदर नमुक क्षमोकूरी काति अब निर्मी कहे नमें अपेप्ला नोल पोंव इन नाम और किण्च आवितेट वेवचान अब नोक नम्बे आद्य वटेप इवे नक ना सोफ्त भंगी वन अब इन चूड़ों विट कहनी मुझे चूड़ोकूरी मुड़च कल अब ना भंगी नमुक पेटी वरी अब अगर फुलाइट चूड़ मारी तुत कमक मुड़े का निल नमें सोफ्त वटेप इवे रेडी आई भाग मुझे कष्ण तीन कहें लुक कनसो अब इत्र सीमप्लैट नमुक इंस्टेंट अरका कुर्का निका पेटेड़क पेटर वटेपाणी ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ക്ലാസിക്കിന്റെ പൊടിയാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ കമ്പനികളുടെ പൊടി ഉപയോഗിക്കാം എങ്ങനെയായാലും കുഴപ്പമില്ല അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വട്ടയപ്പമാണ് അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം അപ്പോൾ അടുത്ത ഒരു റെസിപ്പി ആയിട്ട് വരുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം അതുവരെ ബൈ അപ്പോൾ എല്ലാവർക്കും അടിപൊളി ഈസ്റ്റർ ആശംസകൾ